ഏതാണ്ട് 14 വർഷക്കാരായി. 2008 ബ്ലിസ് ചേട്ടൻ ആദ്യമായിട്ട് എന്നോടെങ്കിൽ നമുക്ക് ഈ സിനിമ ചെയ്യാം എന്ന് പറഞ്ഞു വന്നപ്പോൾ ആദ്യത്തെ ചിന്ത ഇതെങ്ങനെയാണ് ഞാൻ ഈ കഥാപാത്രത്തെ അപ്രോച്ച് ചെയ്യേണ്ടത്. ഞാൻ നജീബൊക്കെ വന്ന് കണ്ട് സംസാരിച്ച് നജീബൊക്കെ എന്താണ് ആരാണെന്ന് മനസ്സിലാക്കണോ, അതോ ബെന്യാമിൻ ചേട്ടൻ എഴുതിയ നജീബ് എന്ന കഥാപാത്രത്തെയാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്? അതിന് ബ്ലിസ് ചേട്ടന്റെ മനസ്സിലൊരു നജീബുണ്ട്, ആ നജീബിനെയാണോ ഞാൻ മനസ്സിലാക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് മുമ്പിലുണ്ടായിരുന്നു. ഒടുക്കം ബ്ലിസ് ചേട്ടൻ ഞാനും കൂടെ തീരുമാനിച്ചാണ് ഈ എഴുതിയ പുസ്തകത്തിൽ നിന്നും ബ്ലിസ് ചേട്ടൻ കണ്ട നജീബിൽ നിന്നും എന്റെ മനസ്സിൽ തോന്നുന്ന ഒരു നജീബിനെയാണ് ഞാൻ സിനിമയിൽ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ആ നജീബാണ് സിനിമയിലുള്ളത്. ഞാൻ ആ സങ്കല്പിച്ച നജീബും യഥാർത്ഥ നജീബും തമ്മിൽ എത്രത്തോളം അന്തരമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. വ്യത്യാസം എന്തായാലും ഉണ്ടാകും, കാരണം നമ്മൾ രണ്ട് വ്യക്തികളാണ് അല്ലേ. ആ നജീബൊക്കെ അനുഭവിച്ച അനുഭവങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടില്ല, ഞാനത് സങ്കല്പിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പൊ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ടാവും. ഇത് ആദ്യം ചോദിക്കും